നമസ്കാരം. AK Rider 70 ചാനലിൽ എല്ലാ ഭായിമാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്റ്റാൻഡേർഡ് 500ൻ്റെ എഞ്ചിനിൽ വരുന്ന നോയ്സാണ്. അപ്പോൾ എഞ്ചിനിൽ വരുന്ന നോയ്സ് നമുക്ക് ഇപ്പോൾ താങ്കൾ ആ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട്. കേട്ടപ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അതിൻ്റെ റോക്കറിൻ്റെ അകത്ത് ഓയിൽ പ്രോപ്പറായിട്ട് വരുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഓയിൽ വരുന്നുണ്ടെങ്കിൽ അടുത്ത നമുക്ക് പിന്നെ നോയ്സ് പിന്നെ വരുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാൽവ് കേടിൽ നിന്നും വരുന്ന സൗണ്ടാണ്. അപ്പോൾ എനിക്കൊരു ചെറിയ ഡൗട്ടും കൂടെ ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ LH കവറിൽ റോക്കർ റാമ്പിൽ നിന്നും അല്ലെന്നുണ്ടെങ്കിൽ LH കവറിൻ്റെ നമുക്ക് രണ്ടും അഴിച്ച് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഹെഡ് ഇളക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വിശദമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. പക്ഷേ തൽക്കാലം നമുക്ക് ഇതൊന്ന് റോക്കർ റാമ്പ് അഴിക്കുന്നതും LH കവർ അഴിച്ചിട്ട് നമ്മളെ വൺ വേ ക്ലച്ചിന് എന്തെങ്കിലും നെട്ടിന് ലൂസ് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അത് ഭായിമാരെ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇതൊന്ന് അഴിച്ച് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് മനസ്സിലാവും. ടാങ്ക് അഴിക്കുന്നതും മറ്റും ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 5ൻ്റെ LK കൊണ്ട് നമുക്ക് റോക്കർ കവറിനകത്ത് 4 ബോൾട്ടുണ്ട്. ഈ 4 ബോൾട്ട് നമുക്ക് ഇളക്കി മാറ്റണം. അപ്പോൾ അതിൽ ഒരു ബോൾട്ട് വലുതായിരിക്കും. അത് നമ്മൾ സൂക്ഷിച്ച് അത് ഇടുമ്പോഴത്തേക്ക് അത് ശ്രദ്ധിക്കുക. റോക്കറിൻ്റെ മുകളിൽ ഫ്ലോ ആയിട്ട് തന്നെയാണ് ഓയിൽ വരുന്നത്. സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഹെഡ് ഇളക്കിയിട്ട് പിന്നെ വാൽവ് ഗൈഡ് നോക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഈ വീഡിയോയിൽ നമുക്കത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് LH കവർ ഇളക്കി അതിൻ്റെ നെട്ട് ബോൾട്ട് എന്തെങ്കിലും ലൂസായിട്ടുണ്ടോ എന്നുള്ളത് അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. LH കവർ ഇളക്കുന്നതും പിന്നെ അത് ഫിറ്റ് ചെയ്ത് അനാബോണ്ട് ഒട്ടിച്ച് ഫിറ്റ് ചെയ്യുന്നതുമെല്ലാം ഞാൻ ക്ലച്ച് പ്ലേറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഭായിമാർക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇളക്കുന്നതും പിന്നെ അത് കഴിഞ്ഞിട്ട് റീസെറ്റ് ചെയ്യുന്നതും അതിൽ കാണാൻ കഴിയും. നമുക്ക് അങ്ങനെ ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ LH കവറിൻ്റെ അകത്തുനിന്നാണ് അങ്ങനെ ചെറിയ സൗണ്ടായിട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി നമ്മളെ ക്ലച്ച് പ്ലേറ്റിൻ്റെ നെറ്റും വൺ വേ ക്ലച്ചിൻ്റെതും ഇളക്കി നമ്മളൊന്ന് വെരിഫൈ ചെയ്ത് അതിനെ റീഫിറ്റ് നമുക്ക് ചെയ്യാൻ കഴിയണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണിത്. അപ്പോൾ പാലക്കാട്ടുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ബായി തന്നെയാണ് നമുക്ക് ഇത് പറഞ്ഞത്. ബായി നമ്മുടെ വണ്ടിയുടെ ഒരു ബോൾട്ട് ഇളവി ഇതിനകത്തുനിന്ന് വീഴുന്ന് ക്രാങ്കിൻ്റെ കേസും അതെല്ലാം കൂടെ കംപ്ലൈൻ്റ് ആയിപ്പോയി എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പിക്ക് ഞാൻ താങ്കൾക്ക് ഇതിൽ ഇട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡൗട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും.
നെറ്റ് ലൂസായി കഴിഞ്ഞാലും നമുക്കിതിൻ്റെ ആ ഒരു സൗണ്ട് കേട്ടത് ഉണ്ടാവും. അപ്പം ഓയിലില്ലാതെ മേളിൽ നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ റോക്കറിൽ മേളിൽ ഓയിൽ വന്നിട്ടുണ്ട്. അപ്പം ക്ലച്ചിനകത്തും വേറെ വിഷയം വരുന്നില്ല, നല്ലൊക്കെ കുഴപ്പമില്ല. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് കവറൊന്ന് ഇളക്കി ക്ലീൻ ചെയ്തിടുന്നത് നല്ലതായിരിക്കും. നെറ്റൊന്ന് ടൈറ്റ് ചെയ്തിടാം. വൺ വേ ക്ലച്ചിൻ്റെ ലൂസായി കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ബെയറിംഗ് ഉണ്ട്. ബെയറിങ്ങിൻ്റെ അകത്തുനിന്ന് അതിനകത്തുള്ള പാർട്സുകൾ നമുക്കതൊന്ന് ഉരി ഇളവി എഞ്ചിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഏറെക്കുറെ തന്നെ സൗണ്ടിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത റോക്കർ റാമ്പിൻ്റെയും പിന്നെ ബാക്കിയുള്ള വീഡിയോകൾ അടുത്ത പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഭായിമാർ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇനിയും പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ അത് കഴിയും. താങ്ക് യു.